February 10 അഞ്ച് സംസ്ഥാനങ്ങളിലായി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തുടങ്ങുകയാണല്ലോ. എവിടുന്നോ തെരഞ്ഞെടുപ്പിൻ്റെ വണം ജസ്റ്റ് ഒന്ന് സൈഡിൽ കൂടെ പോയതും നമ്മുടെ മോദിജി തൻ്റെ മ്യാരക തള്ളുകൾ സൂക്ഷിച്ചിരുന്ന ആഭരണ പെട്ടിയൊന്ന് തുറന്നു. ഇനിയിപ്പോൾ ഇലക്ഷൻ തീരുന്നതുവരെ ബഹുത്ത് എൻജോയ്മെൻ്റ് ആയിരിക്കും. ചൗക്കിദാർ ഫലിതങ്ങൾ ആഘോഷമാക്കാൻ ട്രോളന്മാരും തയ്യാറെടുക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സീസണിൽ BJP തള്ളുകൾക്ക് ചൗക്കിദാർ തുടക്കമിട്ടത് സസ്പെൻസുകൾ നിറച്ച ഒരു കഥ പറഞ്ഞുകൊണ്ടാണ്. യെസ്, ദ ക്യൂരിയസ് കേസ് ഓഫ് ഡബിൾ എഞ്ചിൻ സർക്കാർ. ഏ, അതെന്താ സാധനം? ഇനി നമ്മുടെ ഇരട്ടച്ചങ്ങനിൽ നിന്നും കോപ്പി അടിച്ചതായിരിക്കും. കമ്മിങ് ബാക്ക് ടു ദ പോയിന്റ്, UP ഇന്ത്യയുടെ സ്വർഗഭൂമിയാണെന്നിരിക്കെ തുടക്കം തന്നെ അങ്കത്തട്ടിലെ പിന്മുറക്കാരനായ യോഗിജിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ആവണമെന്ന് മോദിജിക്ക് വല്ലാത്ത നിർബന്ധമായിരുന്നു. മോദി യോഗിയെ കുറിച്ച് തള്ളുന്നു, യോഗി മോദിയെ കുറിച്ച് തള്ളുന്നു. ഇതിനിടയ്ക്ക് അമിട്ടുമുട്ടുന്ന കണക്ക് അമിത്ഷാജിയുടെ തള്ളുകൾ വേറെ. ഈ തള്ളുകളൊക്കെ അനക്കാൻ വലിയൊരു കൊടുങ്കാറ്റ് വന്നാൽ പോലും സാധിക്കില്ല. കാറ്റത്താടില്ലേ കാറ്റാടി, തരി തുരുമ്പില്ലി കാറ്റാടി. UPയിൽ യോഗിജി നിയമവാഴ്ച നടപ്പാക്കി. ക്രിമിനലുകളൊന്നും നിയമത്തിന്റെ കീഴിൽ വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്നാണ് മോദിജി പറഞ്ഞത്. അതിന് UPയിലെ BJP ഓഫീസുകളെല്ലാം അടച്ചു കൂട്ടിയോ? സോറി, കഥയിൽ ചോദ്യമില്ല എന്നല്ലേ. തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് മാഫിയും ഗുണ്ടകളും ഭരണം നിയന്ത്രിക്കാൻ സമ്മതിക്കില്ല എന്നും ജി പറഞ്ഞു. ആസ് വെൽ ആസ് ഡിസ്പോസിബിൾ ഇസ് പോസിബിൾ. സംഗതി പ്രതിപക്ഷത്തെ കൊട്ടാൻ ശ്രമിച്ചതാണെങ്കിലും അനുഭവപ്പെട്ടത് ഒരു പക്ക സെൽഫ് ട്രോളായാണ്. 2017 യോഗി ആദിത്യനാഥ് UP മുഖ്യമന്ത്രിയെ സ്ഥാനമേൽക്കുന്നത്. അതിനുശേഷം ഇന്ത്യയിലെ ഏറ്റവും ഡെഡ്ലി സ്റ്റേറ്റായി UP മാറിയെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. യോഗി അധികാരത്തിലെത്തി വെറും ഒരു വർഷത്തിനിടെ മാത്രം UPയിൽ നടന്നത് 28 ആൾക്കൂട്ട ഗുണ്ടാ കൊലപാതകങ്ങളായിരുന്നു. പിന്നീട് അങ്ങോട്ടും പലതും സംഭവിച്ചു. എന്തിന്? പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞാൽ അതുപോലും കേൾക്കാത്ത യോഗി രാജാണ് ഇപ്പോൾ UP. പക്ഷേ UPയിൽ നടക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളെയും ഗുണ്ടായുസത്തെയും യോഗിജി കാണുന്നത് ആക്സിഡൻറ്റുകളായാണല്ലോ. ആക്സിഡൻറ്റുകളാണ് സാറേ യോഗിജിയുടെ മെയിൻ. കഴിഞ്ഞ 100 വർഷങ്ങൾക്കിടെ ലോകം കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോഴും ഡബിൾ എഞ്ചിൻ്റെ ശക്തി കൊണ്ട് നാം അതിനെയെല്ലാം അതിജീവിച്ചു. തെറ്റിദ്ധരിക്കരുത്, പുതിയ വാഹന കമ്പനി വാങ്ങുന്നതിനെ കുറിച്ചോ വിൽക്കുന്നതിനെ കുറിച്ചോ അല്ല, കേന്ദ്രത്തിൽ BJP ആണല്ലോ, അത് ഒരു എഞ്ചിൻ. UP യോഗി സർക്കാർ, അത് മറ്റൊരെഞ്ചിൻ. ഇത് കഥയാണോ കവിതയാണോ? ഒരു കവിത എഴുതിക്കൂടെ നിനക്ക്? കോവിഡ് കാലത്ത് രാജ്യം മുഴുവൻ വിറങ്ങലിച്ചപ്പോഴും UP തളർന്നില്ല. എന്താ കാരണം? അത്രയും നല്ല കെയറുങ്ങല്ലയോ യോഗി UPയിലെ ജനങ്ങൾക്ക് മേൽ കാണിക്കുന്നത്? യോഗി സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിച്ചതിന് UAPയെ ചുമത്തി ജയിലിലിട്ട ഡോക്ടർ കഫീൽ ഖാൻ സ്വന്തം അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകമൊക്കെ എഴുതിയിരുന്നു. മോദി യോഗി ഭക്തജന സംഘത്തിൽ അംഗമല്ലാത്തവരെങ്കിലും അതൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പര്യായമായ ഉത്തർപ്രദേശിനെ കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ അതും സഹായകമാകും. അല്ലെങ്കിലും ചൗക്കിദാർ ഫലിതങ്ങളും യോഗിരാജ് വാർത്തകളും മാത്രമല്ലല്ലോ, വല്ലപ്പോഴെങ്കിലും സത്യങ്ങൾ നമുക്കറിയണമല്ലോ. പട്ടിണിയില്ലാത്ത, ഗുണ്ടായുസമില്ലാത്ത, വികസനം മാത്രം സംഭവിക്കുന്ന UP, യോഗിയുടെ UP, UP പ്ലസ് യോഗി ഉപയോഗി. എന്നാ റൈമിങ് ആണെന്നേ, വയലാർ എഴുതോ ഇതുപോലെ. ഇത്തരം ഇന്നൊവേറ്റീവായ വരികൾ എഴുതാൻ ചൗക്കിദാർ ഫലിതങ്ങൾ UP യൂണിറ്റിന് മാത്രമേ സാധിക്കൂ. പക്ഷേ പ്രോംപ്റ്റർ പണിമുടക്കാതിരിക്കണം. ലഖിംപൂർ കേരി സംഭവം, ഹത്രാസ് പീഡന കേസ്, ആൾക്കൂട്ട ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, കർഷക സമരം തുടങ്ങി നിരവധി സംഭവങ്ങൾ UP തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവാണ് ഇപ്പോൾ ഈ ഡബിൾ എഞ്ചിൻ ഉപയോഗി ഫലിതങ്ങളുമായി ചൗക്കിദാർ ആൻഡ് ഫ്രണ്ട്സിനെ രംഗത്തിറക്കിയിരിക്കുന്നത്. ഈ ഫലിതങ്ങളൊന്നും ഏറ്റില്ലെങ്കിൽ ഏത് നിമിഷവും ഒരു വർഗീയ കലാപം പ്രതീക്ഷിക്കുന്ന യാതൊരു തെറ്റുമില്ല ഗൈസ്. തെരഞ്ഞെടുപ്പിന്റെ ആവേശം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന പടിഞ്ഞാറൻ UPയിൽ മച്ചാമരുന്ന് നല്ല പോലെ വിയർക്കും. കർഷക സമരത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങളിൽ ഒന്നായ അവിടെ മുസഫർ നഗർ കലാപത്തിന് ശേഷം BJP കാലിടറിക്കൊണ്ടിരിക്കുകയാണെന്നേ, കർഷകർ കൂട്ടത്തോടെ എതിരാണെന്നും. അതിനെന്താ,
കർഷകരുടെ ആവശ്യങ്ങളെല്ലാം കേന്ദ്രം നിറവേറ്റി കൊടുത്തില്ലേ? അവിടെയാണ് പ്രശ്നം. ഇതൊക്കെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടക്കുന്ന ഗിമ്മിക്കുകളാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഒരു വർഷത്തിലേറെ സമരം ചെയ്ത നമ്മുടെ കർഷകർക്കുണ്ടെന്ന്. മേരേ പ്യാരേ ദേശവാസിയോ, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അമ്പലംപടിയൻ, പേരുമാറ്റൽ, വർഗീയത, ഇതിലൊക്കെ ഫോക്കസ് കൊടുത്ത് ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ആനന്ദ തുന്തിലമാക്കാം. ഡബിൾ എഞ്ചിൻ, ഉപയോഗി, നോൺ വയലൻസ്, നിങ്ങളെന്ത് തേങ്ങയാണോ ഈ പറയുന്നത്?